നമസ്കാരം, ഞാൻ കൃഷ്ണൻ തമ്പി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജൂൺ ആദ്യ വാരത്തിൽ ഫാർമ പോലെ വളരാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് രണ്ട് ഓഹരികൾ ഞങ്ങൾ ശുപാർശ ചെയ്തിരുന്നു. ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന മേഖലയിലെ കമ്പനികളായ ഡിക്സോൺ ടെക്നോളജീസ്, ആംബർ എന്റർപ്രൈസസ് എന്നിവ. ഈ രണ്ട് ഓഹരികളും 3 മാസത്തിനകം മികച്ച നേട്ടമാണ് ഉണ്ടാക്കിയത്. ജൂൺ 6 ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന മേഖലയിലെ നിക്ഷേപാവസരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഡിക്സോൺ ടെക്നോളജീസിൻ്റെ ഓഹരി വില 5000 രൂപയ്ക്ക് അടുത്തായിരുന്നു. ഇന്ന് ഈ ഓഹരി 9000 രൂപ വരെ ഉയർന്നു. 3 മാസത്തിനകം ഏകദേശം 80% നേട്ടമാണ് ഈ ഓഹരി നൽകിയത്. 5 ദിവസം തുടർച്ചയായി മുന്നേറ്റം രേഖപ്പെടുത്തിയ ഡിക്സോൺ ടെക്നോളജീസിൻ്റെ വിപണി മൂല്യം ഇന്ന് 10,000 കോടി രൂപ മറികടന്നു. മാർച്ച് 24 2,900 രൂപയിലേക്ക് ഇടിഞ്ഞ ഓഹരി വില അവിടെ നിന്നും 208% ഉയർന്നത്. ആംബർ എന്റർപ്രൈസസും മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. 3 മാസത്തിനകം 1,532 രൂപയിൽ നിന്ന് 1,835 രൂപയിലേക്ക് ഈ ഓഹരി ഉയർന്നു. ഇലക്ട്രോണിക് ഉൽപ്പാദന മേഖലയ്ക്ക് 6% ഇൻസെൻറ്റീവ് നൽകിയ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയാണ് ഈ മേഖലയിലെ ഓഹരികൾ പുതിക്കാൻ വഴിയൊരുക്കിയത്. ഉൽപ്പാദനത്തിൻ്റെ 6% ഇൻസെൻറ്റീവായി നൽകുന്നത്. ചൈനയിലെ ഇലക്ട്രോണിക് ഉൽപ്പന്ന മേഖലയെ അമിതമായി ആശ്രയിച്ചു വരുന്ന ലോകത്തിന് ഇനി പഴയതുപോലെ തുടരാനാകില്ല. അത് ഈ മേഖലയിലെ കമ്പനികൾക്ക് പുതിയ അവസരമാണ് തുറന്നു നൽകിയിരിക്കുന്നത്. ചൈനയിൽ മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് തന്നെ ഇലക്ട്രോണിക് ഉൽപ്പന്ന മേഖലയിലും മറ്റു ഉൽപ്പാദന മേഖലകളിലും ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിലെ അപകടം ലോകത്തിന് ബോധ്യപ്പെട്ടിരുന്നു. ആവശ്യമായ ഉൽപ്പന്നങ്ങളും ഉൽപ്പാദന സാമഗ്രികളും കിട്ടാതായതോടെ വിപണി ശക്തമായ നിലനിൽക്കാൻ ചൈനയ്ക്ക് പുറത്ത് ഉൽപ്പാദന ഹബ്ബുകൾ ആവശ്യമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. പിന്നീട് ഈ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധ്യം ലോകമെമ്പാടും മഹാമാരി വ്യാപിച്ചതോടെ ചൈനയോടുള്ള രോഷമായി മാറി. ലോകത്തിന് മഹാമാരി സംഭാവന ചെയ്ത ചൈനയെ അകറ്റി നിർത്തണമെന്ന ആവശ്യം പല രാജ്യങ്ങളിലും ഉയർന്നു. ഇന്ത്യയിലെ സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു ഇലക്ട്രോണിക് ഉൽപ്പാദന ഹബ്ബാക്കി മാറ്റാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതിനായുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. സാധാരണ നിലയിൽ ഒരു മേഖലയുടെ വികസനത്തിന് വേണ്ടത് 2 കാര്യങ്ങളാണ്. അതിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുകയാണ് ആദ്യത്തേത്. അത് തിരിച്ചറിഞ്ഞ് സർക്കാർ പിന്തുണ നൽകുകയാണ് 2. ഇലക്ട്രോണിക്സ് ഉൽപ്പാദന മേഖലയെ സംബന്ധിച്ച് ഇത് രണ്ടും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഫാർമ മേഖലയിലും ഇതുപോലെ അനുകൂല സാഹചര്യം ഉരുത്തിരിഞ്ഞതിനെ തുടർന്നാണ് വലിയ കുതിപ്പുണ്ടായത്. ഡിക്സോൺ ടെക്നോളജീസിൻ്റെ ഓഹരി വില കുതിച്ചുയർന്നെങ്കിലും തിരുത്തലുകളിൽ ഈ ഓഹരി ഇനിയും നിക്ഷേപത്തിന് പരിഗണിക്കാവുന്നതാണ്. ഇലക്ട്രോണിക് ഉൽപ്പാദന മേഖലയിലെ വളർച്ചാ സാധ്യത ഈ ഓഹരിയെ വേറിട്ട് നിർത്തുന്നു.